ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹ വന്ദനങ്ങൾ. കർത്താവിന്റെ തിരുവെഴുത്തുകളെ പഠിപ്പാൻ ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന നല്ല അവസരങ്ങൾക്കായി ഞാൻ എന്റെ ദൈവത്തിന് സ്തോത്രം കരയറ്റുന്നു. ദൈവശാസ്ത്രം ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഗ്രഹിച്ചത് ദൈവശാസ്ത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാണ്. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാലഘട്ടങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ആധുനിക കാല ചരിത്രം, മധ്യകാല ചരിത്രം, നവീകരണ കാല ചരിത്രം. ഇങ്ങനെ മൂന്ന് കാലഘട്ടത്തിലെ ചരിത്രങ്ങളെ കുറിച്ചും ആ കാലത്തിലെ പ്രധാനപ്പെട്ട ദൈവശാസ്ത്രപരമായ മുന്നേറ്റങ്ങളെ കുറിച്ചും മാത്രമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രഹിച്ചത്. ഇന്ന് പറയുവാൻ താല്പര്യപ്പെടുന്നത് നാലാമത്തെ ഘട്ടമാണ്, വിശ്വാസ പ്രമാണ കാലം എന്നറിയപ്പെടും. വിശ്വാസ പ്രമാണ കാലം, കൺഫഷണൽ പീരീഡ് എന്നാണ് അതിനെ അറിയപ്പെടുക. എന്ന് പറഞ്ഞാൽ മറ്റ് മൂന്ന് ഘട്ടങ്ങൾ, ആദ്യത്തെ ഘട്ടം പീഡയുടെ ഘട്ടമായിരുന്നു എങ്കിൽ മധ്യകാലഘട്ടം ഇങ്ങോട്ട് കഴിയുമ്പോൾ അത് മാറി. പീഡയുടെ പ്രതിസന്ധി മാറിക്കഴിയുമ്പോൾ നമ്മൾ കണ്ടത് ദുരുപദേശങ്ങളുടെ കടന്നാക്രമണം, അടുത്ത അവകളെ ചെറുത്തു നിൽക്കുവാനുള്ള സഭാപിതാക്കന്മാരുടെ കൗൺസിലുകൾ, സുന്നഹദോസുകൾ, അവയാണ് നമ്മൾ പ്രധാനമായും കണ്ടിരുന്നത്. അപ്പോൾ അവകളിൽ നിന്നെല്ലാം നമ്മൾ തിയോളജിക്കൽ ഫൗണ്ടേഷൻ നന്നായി ഉണ്ടാക്കിയെടുക്കുകയാണ്. അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കാണുമ്പോൾ വിശ്വാസ പ്രമാണ കാലഘട്ടമാണ്. എന്ന് പറഞ്ഞാൽ 1600 മുതൽ 1800 വരെയുള്ള കാലഘട്ടമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഓർപ്പിച്ചിരുന്നു, ഇതിന് തൊട്ട് മുമ്പിലത്തെ നവീകരണ കാലഘട്ടത്തിൽ തന്നെ സഭകൾക്കകത്ത് വിശ്വാസ പ്രമാണങ്ങളോടുള്ള ബന്ധത്തിൽ ഒരുപാട് വേർതിരിവുകൾ, ഭിന്നിപ്പുകൾ, തമ്മിലടികൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 1600 കടക്കുമ്പോൾ വാസ്തവത്തിൽ റോമൻ കാത്തലിക്കും ഈസ്റ്റേൺ ചർച്ചും രണ്ടായി കഴിഞ്ഞു. ദെൻ പിന്നെയും റോമൻ കാത്തലിക്കും പ്രൊട്ടസ്റ്റന്റും രണ്ടായി കഴിഞ്ഞു. ആ നിലയിൽ മുൻപിലേക്ക് പോകുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. അടുത്ത് കൺഫഷണൽ പീരീഡ് എന്ന് പറയുമ്പോൾ കുറച്ചധികം തിരുവെഴുത്തുകളെ നിരൂപണാത്മക ചിന്തയോടെ വീക്ഷിക്കുവാനും നിരീക്ഷിക്കുവാനും തുടങ്ങിയ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ നിരീക്ഷണങ്ങളുടെയും നിരൂപണങ്ങളുടെയും കാലഘട്ടം. വളരെ നമുക്ക് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്, ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നിൽക്കാതെ അതിനെ ശ്രദ്ധിക്കണം, അതിനെ മുഖവിലേക്കെടുക്കണം, അതിനെ ഗ്രഹിക്കണം, വിമർശന ബുദ്ധിയോടെ അതിനെ നോക്കിക്കാണണം, അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. തിരുവെടുത്ത് പറയുന്നുണ്ട്, പൗലോസ് പറയുന്നത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ബറോവയിലെ വിശ്വാസികളെ കുറിച്ച് പറയണം, അവർ തെസലോനിക്കയിലുള്ളവരെക്കാൾ ശ്രേഷ്ഠന്മാരായിരുന്നു. കാരണം അവർ തിരുവെഴുത്ത് അങ്ങനെ തന്നെയോ എന്ന് പരിശോധിച്ചു പോന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തിരുവെഴുത്ത് അങ്ങനെ തന്നെയോ എന്ന് വിലയിരുത്തേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്കുള്ളതാണ്. കാരണം അത് നമ്മുടെ ഭാവിയെ ബന്ധപ്പെടുന്ന വിഷയമാണ്. അപ്പോൾ ഏത് കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാലും അതിനെ അങ്ങനെ തന്നെ വിശ്വസിക്കാൻ നിൽക്കാതെ അതിനെ ഒന്ന് വിമർശന ബുദ്ധിയോടുകൂടി ഒന്ന് കാണണം, നിരീക്ഷണ ബുദ്ധിയോടുകൂടി ഒന്ന് സമീപിക്കണം, നിരൂപിച്ച് അതിലെ സത്യാവസ്ഥ നമ്മൾ തിരിച്ചെടുക്കുവാനും തയ്യാറാകണം. സ്തോത്രം, അത് നമ്മളുടെ കാര്യമാണ്, നമുക്കുള്ളതാണ് എന്ന് തിരിച്ചറിയുവാനുള്ള സാമാന്യ പരിജ്ഞാനം നമുക്കുണ്ടാകണം. അപ്പോൾ വിശ്വാസ പ്രമാണകാലം എന്ന് പറയുമ്പോൾ നവീന ചിന്തയിൽ നിന്ന് ഗതിഭേദം സംഭവിച്ച് സഭ പുതിയ ചിന്തകളിലേക്കും അതിൽ അടിത്തറ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമുള്ള ചിന്തകളിലേക്ക് മാറുന്ന ഒരു കാലഘട്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ അതിനെ വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാനും വിശ്വാസാധിഷ്ഠിതമാക്കുവാനും അല്പം റാഷണലിസം ഉപയോഗിക്കുവാനും ഒക്കെ തുടങ്ങിയ ഒരു കാലം എന്ന് പറയാം. അപ്പോൾ ഈ കൺഫഷണൽ പീരീഡിനെ അല്ലെങ്കിൽ വിശ്വാസ പ്രമാണ കാലത്തെ നമ്മൾ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാറുണ്ട്. അതിൽ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് റാഷണലിസ്റ്റിക് ഏജ് ആണ്. എന്ന് പറഞ്ഞാൽ യുക്തിചിന്തയുടെ കാലം, റാഷണലിസ്റ്റിക് ഏജ് എന്ന് പറയും. അതിൽ ജോഹാൻ സലോമോ സെംലർ ആണ് അതിൽ പ്രധാനപ്പെട്ട പണ്ഡിതൻ. സെംലർ 1725 മുതൽ 1791 വരെ ജീവിച്ചിരുന്ന ഒരാളാണ്. നമ്മൾ 1600 മുതലുള്ള കാലഘട്ടമാണ് പഠിക്കുന്നത്. 1725 മുതൽ 1791 വരെ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ് സെംലർ, ജോഹാൻ സലോമോ സെംലർ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ജർമ്മൻ ഹിസ്റ്റോറിയൻ ആയിരുന്നു, ചർച്ച് ഹിസ്റ്റോറിയൻ ആയിരുന്നു, ചർച്ച് ഹിസ്റ്റോറിയൻ, സഭാ ചരിത്ര ചരിത്രകാരനായിരുന്നു. ഓക്കെ, മറ്റൊന്ന് അദ്ദേഹം ബൈബിൾ കമന്റേറ്റർ ആയിരുന്നു. ഓക്കെ, നല്ലൊരു വേദപുസ്തക വ്യാഖ്യാതാവായിരുന്നു. അപ്പൊ തന്നെ എക്ലീഷ്യാസ്റ്റിക്കൽ ഹിസ്റ്ററിയെയും ഹിസ്റ്ററി ഓഫ് ഡോഗ്മാസിനെയും നിരീക്ഷണ ബുദ്ധിയോടെ, വിമർശന ബുദ്ധിയോടെ വീക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു. ഓക്കെ, എന്ന് പറഞ്ഞാൽ
അവിടെ ഉണ്ടായിരുന്ന സഭാപരമായ ഡോക്യുമെന്റ്സിനെയും എക്ലീഷിയാസ്റ്റിക്കൽ ഡോക്യുമെന്റ്സിനെയും ഉപദേശാധിഷ്ഠിതമായ ചരിത്രത്തെയും ഒക്കെ ഒരു വിമർശന ബുദ്ധിയോടുകൂടി നോക്കിയിരുന്ന ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ ഫാദർ ഓഫ് ജർമ്മൻ റാഷണലിസം എന്നാണ് അറിയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരല്പം യുക്തി ഉപയോഗിക്കുന്നതിൽ പ്രാധാന്യം നൽകിയിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ ഫാദർ ഓഫ് ജർമ്മൻ റാഷണലിസം എന്ന് അറിയപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യം, ഇദ്ദേഹമാണ് പഴയ നിയമവും പുതിയ നിയമവും ഒരേ പ്രാധാന്യത്തോടുകൂടി വീക്ഷിക്കേണ്ടതാണോ ഗ്രഹിക്കേണ്ടതാണോ എന്നൊരു ചോദ്യം മുൻപിലേക്ക് വെക്കുന്നത്. അപ്പൊ തന്നെ തിരുവെഴുത്തുകൾക്ക് മുഴുവനായിട്ടൊരു യൂണിവേഴ്സൽ ഇമ്പോർട്ടൻസ് ഉണ്ടോ, അതോ ചില ഭാഗങ്ങൾക്കാണ് അമിത ഇമ്പോർട്ടൻസ് ഉള്ളത് എന്നൊരു ചിന്തയുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു റാഷണൽ എൻക്വയറി നടത്തിയ ഒരാളാണ് സെംലർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്നു എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഏറെക്കുറെ ചർച്ചിനു വേണ്ടി സെറ്റ് ഔട്ട് ആയിരിക്കുന്ന തിരുവെഴുത്തുകളെ ശരിക്കും യുക്തിസഹജമായി ചോദ്യം ചെയ്യുവാനും അവകളുടെ സാധ്യതയും സത്യാവസ്ഥയും ഗ്രഹിച്ചു മനസ്സിലാക്കി അവകളുടെ അടിത്തറ പാകുവാനും കുറച്ചധികം ശ്രദ്ധ ചുലത്തിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു 1700s ജീവിച്ചിരുന്ന ജോൺ സെൽമർ. ഓക്കെ, അതായിരുന്നു റാഷണലിസ്റ്റിക് പീരീഡ് എന്നറിയപ്പെടുന്നത്. രണ്ടാമത്തേത് ട്രാൻസിഷണൽ പീരീഡ് എന്നറിയപ്പെടുന്നു. അതിൽ പ്രധാനപ്പെട്ട ആള് ഷ്ലെയർമാർക്കറായിരുന്നു. അദ്ദേഹത്തിന്റെ പൂർണ്ണ പേര് എന്ന് പറയുന്നത് ഫ്രെഡറിക് ഡാനിയൽ ഏണസ്റ്റ് ഷ്ലെയർമാർക്കർ എന്നാണ്. അത്രയും പഠിക്കുക വളരെ പ്രയാസമാണ്, എങ്കിലും നമ്മൾ എല്ലാവരും പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് മാക്സിമം ഫ്രെഡറിക് ഷ്ലെയർമാർക്കർ അല്ലെങ്കിൽ ഷ്ലെയർമാർക്കർ. ഓക്കെ, ഷ്ലെയർമാർക്കർ ഒരു വലിയൊരു വേദ പണ്ഡിതനായിരുന്നു. അയാൾ റിഫോംഡ് തിയോളജിയനായിരുന്നു. അത് ട്രാൻസിഷൻ പീരീഡിലായിരുന്നു അദ്ദേഹം. 1768 1834 എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വിശ്വാസ പ്രമാണ കാലം കവർ ചെയ്ത് നിൽക്കുന്ന ഒരാളാണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന്റെ പ്രത്യേകത, അദ്ദേഹം ഒരു റിഫോംഡ് തിയോളജിയനാണ്, റിഫോംഡ് തിയോളജിയനായിരുന്നു അദ്ദേഹം. ഓക്കെ, അത് മാത്രമല്ല അദ്ദേഹം ഒരു ഫിലോസഫർ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫിലോസഫി പഠിക്കുമ്പോഴും ഷ്ലെയർമാർക്കിന്റെ പേരിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അയാൾ ബിബ്ലിക്കൽ സ്കോളർ ആയിരുന്നു. അപ്പോൾ തന്നെ ഹെർമെനിയൂട്ടിക്സിന്, വ്യാഖ്യാന ശാസ്ത്രത്തിനും ഊന്നൽ നൽകിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഷ്ലെയർമാർക്കർ. ലിബറേഷൻ തിയോളജിയുടെ ആളായിരുന്നു. ഓക്കെ, ഇദ്ദേഹമാണ് ലിബറേഷൻ തിയോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത്. മോഡേൺ ലിബറേഷൻ തിയോളജിയുടെ ഫാദർ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. വിമോചന ദൈവശാസ്ത്രം. ഓക്കെ, വിമോചന ദൈവശാസ്ത്രം. അപ്പോൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് ഫിലോസഫിയൊക്കെ വിമോചന സമരം എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അതുപോലെ അവർ ഇടയ്ക്കൊരിക്കൽ പറഞ്ഞിരുന്നു യേശു ക്രിസ്തു വിമോചകനായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ മാതിരി തന്നെയാണ് ഷ്ലെയർമാർക്കറിന്റെ വിശദീകരണവും വരുന്നത്. യേശു ക്രിസ്തു ഒരു വിമോചകൻ എന്നൊരു നിലയിൽ അത് നമ്മൾ അദ്ദേഹത്തിന്റെ കണ്ണോടുകൂടി നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ അത് ശരിയാണെന്ന് തോന്നുകയും ചെയ്തേക്കാം. ഒരർത്ഥത്തിൽ അവകൾ മുഴുവൻ തെറ്റെന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയുവാൻ സാധ്യവുമല്ല. കർത്താവ് ഒരു വിമോചകനായിരുന്നു താനും. ഓക്കെ, അപ്പോൾ ലിബറേഷൻ തിയോളജി വളരെ പ്രാധാന്യമുള്ള ഒരു തിയോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു പുതിയ കാലഘട്ടത്തിലെ. ആധുനിക കാലഘട്ടം വരുമ്പോൾ ഞാൻ അതിനെ കുറിച്ച് ഒരു വാക്കുകൂടി പറഞ്ഞേക്കാം. ലിബറൽ ക്രിസ്ത്യാനിറ്റിയുടെ ആരംഭ നേതാവായി ഷ്ലെയർമാർക്കറെ കണക്കാക്കുന്നുണ്ട്. മൂന്നാമത്തെ പീരീഡ് സുവിശേഷ വിഹിതത്വകാലം എന്ന് പറയാം, ഇവാഞ്ചലിക്കൽ പീരീഡ്, സുവിശേഷ വിഹിതത്വകാലം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മുമ്പിലേക്ക് പോയി സുവിശേഷ വ്യാപനത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്ന ഒരു കാലം. ഇതിൽ പ്രധാനി ജോർജ് മുള്ളർ ആയിരുന്നു. ജോൺ ജോർജ് ഫെർഡിനാൻഡ് മുള്ളർ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് എന്ന് പറയുന്നത്. നമുക്ക് മുള്ളർ എന്ന് മാത്രമേ പറയാറുള്ളൂ, പിന്നെ ചിലര് ജോർജ് മുള്ളർ എന്നും പറയാറുണ്ട്. ഓക്കെ, അദ്ദേഹം 1805 ജീവിച്ചിരുന്ന ആളാണെങ്കിലും അദ്ദേഹത്തെ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാനാവില്ല. 1805 അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പീരീഡ് കഴിഞ്ഞു വരുമ്പോഴാണ്. എങ്കിൽ പോലും ഈ ഒരു കാലഘട്ടത്തെ കുറിച്ച് പറയുമ്പോൾ, ഇവാഞ്ചലിക്കൽ പീരീഡിനെ കുറിച്ച് പറയുമ്പോൾ മുള്ളറെ പറയാതിരിക്കാൻ ആവില്ല. മുള്ളർ ഒരു ബ്രദറൻ ഫൗണ്ടറന്മാരിൽ ഒരാളായിരുന്നു മുള്ളർ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ജോർജ് മുള്ളറാണ് പോസ്റ്റ് ട്രിബുലേഷൻ വാദം ആദ്യമായി മുൻപിലോട്ട് വെക്കുന്നയാള്. ജോർജ് മുള്ളറാണ് അന്ന് അവിടെ സഭയുടെ അംഗമായിരുന്ന ജോൺ നെൽസൺ ഡാർബിയുമായിട്ട് ഇവരെ എതിർപ്പായിരുന്നു. കാരണം ജോൺ നെൽസൺ ഡാർബി അതിനു മുമ്പ് തന്നെ നിലവിൽ നിന്നിരുന്ന പ്രീ ട്രിബുലേഷന്റെ വാദിയായിരുന്നു. അപ്പോ മുള്ളർ വന്നിട്ട് പോസ്റ്റ് ട്രിബുലേഷനിലേക്കുള്ള ഒരു വാദം മുമ്പിലേക്ക് വെച്ചു. അങ്ങനെയാണ് പിന്നീട് ആ നിലയിലുള്ള വ്യാഖ്യാനങ്ങളും ചിന്തകളും ആരംഭിക്കുന്നത്. ഇന്നും ഈ രണ്ട് ചിന്താധാരകൾ നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ തിരിച്ചറിയേണ്ടത് പോസ്റ്റ് ട്രിബുലേഷൻ പ്രീ ട്രിബുലേഷൻ രണ്ടു വാദങ്ങളായി നിലനിൽക്കുമ്പോൾ തന്നെ
ഇവകളുടെ വ്യക്തതകളെ കുറിച്ച് പഠിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ഏതെങ്കിലും ഒരു നിഗമനത്തിലെത്തുമ്പോൾ നമ്മുടെ നിത്യതയ്ക്ക് തകരാറ് വരാതിരിക്കാനാണ് സൂക്ഷിക്കേണ്ടത്. ഈ ഭൂമിയിലെ അല്പകാലത്തെ ജീവിതത്തിനൊരു സുഖം വരിക എന്നുള്ളതാകരുത് നമ്മുടെ തീരുമാനങ്ങളുടെ ലക്ഷ്യം. പ്രത്യുത നമ്മുടെ നിത്യതയ്ക്ക് കേടുവരാത്ത രീതിയിൽ വേണം നമ്മുടെ ഉപദേശങ്ങൾ നമ്മൾ രൂപീകരിക്കുവാൻ. അത് വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഡാർബിയുടെ ചിന്താഗതിയാണ് കൊള്ളാം എന്ന് തോന്നുന്നെങ്കിൽ യു ക്യാൻ സ്റ്റേ അലോങ് വിത്ത് ഡാർബി. അതർവൈസ് ഇഫ് യു ആർ ഫീലിംഗ് ദറ്റ് മുള്ളേഴ്സ് ഐഡിയാസ് ഈസ് ഹിസ് വ്യൂ പോയിന്റ് ഈസ് വെരി ബെറ്റർ, യു ക്യാൻ സ്റ്റേ അലോങ് വിത്ത് ഹിം. ബട്ട് വി മസ്റ്റ് മോർ കൺസേൺ അബൌട്ട് അവർ എറ്റേണിറ്റി റാദർ ദാൻ ദീസ് കൈൻഡ്സ് ഓഫ് ഡിവിഷൻസ് ആൻഡ് ഡിഫറെന്റ് ഫിലോസഫിക്കൽ തോട്ട്സ്. ജോർജ് മുള്ളറിന്റെ എടുത്തു പറയത്തക്ക കാര്യം, 10024 അനാഥർക്ക് ശരണമായിരുന്നു മുള്ളറുടെ ജീവിതം എന്ന് പറയുന്നതാണ്. അത് വളരെ പ്രധാനം അർഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരുപാട് തിയോളജിക്കൽ എഴുത്തുകളെക്കാൾ ഉപരിയായി ജീവിതത്തിൽ 10000+ ഓർഫൻസിന് അനാഥർക്ക് ശരണം കൊടുക്കുവാൻ കഴിഞ്ഞു എന്ന് പറയാൻ വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ 117 സ്കൂളുകളാണ് അദ്ദേഹം സ്ഥാപിച്ചത്, 117 സ്കൂളുകൾ. അതുപോലെ 120,000 പേർക്ക് അദ്ദേഹം ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ കൊടുത്തു, ക്രിസ്തീയ വിദ്യാഭ്യാസം കൊടുത്തു. ഇവകൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ അയാളെ ഒരു ഇവാഞ്ചലിക്കൽ മൂവ്മെന്റിന്റെ ആളായിട്ട് നമ്മൾ അദ്ദേഹത്തെ കണക്ക് കൂട്ടുന്നത്. സ്തോത്രം. അപ്പോൾ 120,000 പേർക്ക് ഒരു ക്രിസ്തീയ വിദ്യാഭ്യാസം കൊടുത്തു എന്ന് പറഞ്ഞാൽ എത്ര വലുതാണെന്ന് നോക്കും. 10000+ പേരെ ഓർഫൻസിനെ എടുത്ത് വളർത്തി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആയുസ്സിൽ അത്രയും പേരെ കർത്താവിന് വേണ്ടി നേടുവാൻ കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഇവാഞ്ചലിക്കൽ പീരീഡ് എന്നൊക്കെ പറയുമ്പോൾ ചുമ്മാ നമ്മൾ പറഞ്ഞു കളയുന്ന ഒരു പീരീഡ് അല്ലത്, അതിനകത്ത് ശരിക്കും ഒരു ഇവാഞ്ചലിക്കൽ മൂവ്മെന്റ് നടന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമുക്ക് മുള്ളറെ ആ കാര്യത്തിൽ എടുത്ത് പരാമർശിക്കേണ്ടതായിട്ട് ഉണ്ട്. നമ്മുടെ ജീവിതവും അനേകർക്ക് ഗുണകരമായി മാറുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. തിയോളജിക്കൽ എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രം കാര്യമില്ല. ആ തിയോളജി ശരിക്കും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നമ്മുടെ രക്തത്തിലേക്ക് അത് ചാലിച്ചിറങ്ങുകയും ആ ദൈവശാസ്ത്രം നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുകയും വേണം. അത് അതുപോലെ പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞാൽ അത് വളരെയധികം ഗുണകരമാണ് എന്നുള്ളതാണ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം. ഓക്കെ, ഞാൻ ആ ഭാഗം അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളാണ് നമ്മൾ പ്രധാനമായും ഓർപ്പിച്ചത്: റാഷണലിസ്റ്റിക് ഏജ്, ട്രാൻസിഷണൽ ഏജ് ആൻഡ് ഇവാഞ്ചലിക്കൽ പീരീഡ്. ഇനി എടുത്തു പറയേണ്ടത്, ദൈവശാസ്ത്ര ശാഖകൾക്ക് ഈ ഭാഗത്ത് എത്തുമ്പോൾ രണ്ടായി പിരിവുണ്ടാകുന്നു. ഒന്ന് അമേരിക്കൻ ദൈവശാസ്ത്രം എന്നും മറ്റൊന്ന് ബ്രിട്ടീഷ് ദൈവശാസ്ത്രം എന്നും ബ്രിട്ടീഷ് തിയോളജി എന്നും രണ്ടായിട്ട് ഒരു തിരിവുണ്ടാകുന്നുണ്ട്. ഇതിൽ ബ്രിട്ടീഷ് തിയോളജിയാണ് ഒരല്പം മേൽക്കൈ നേടുന്നത്. അവിടെ നിന്നാണ് സുവിശേഷീകരണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാകുന്നതും നമ്മുടെ ഭാരതത്തിലുടനീളം ഒരുപാട് സുവിശേഷ ഗ്രൂപ്പുകൾ ഉടലെടുക്കുന്നതും ബ്രിട്ടൻ കേന്ദ്രീകരിച്ചിട്ടാണ്. അവിടുത്തെ ഇംഗ്ലീഷുകാരാണ് അതിന് കൂടുതൽ പ്രാധാന്യം നൽകിയത്. നമുക്കറിയാം ഇന്ത്യയിലേക്ക് വന്ന എല്ലാ മിഷണറിമാരും തന്നെ ബ്രിട്ടന്റെ നേതൃത്വത്തിൽ വന്നതാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുമ്പോൾ ആ ബ്രിട്ടീഷുകാരുടെ തിയോളജിക്കൽ ഡെവലപ്മെന്റ്സ് അനുസരിച്ച് സഭയ്ക്ക് ഒരു 6 പിരിവുകൾ ഉണ്ടായിട്ടുണ്ട്. 6 പിരിവുകൾ. അവകളെ ഞാൻ ഒറ്റ വാക്കിൽ ഓടിച്ച് സംസാരിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. ഒന്ന്, ബാപ്റ്റിസ്റ്റ് ചേർച്ച് എന്നറിയപ്പെടും. ബാപ്റ്റിസ്റ്റ് ചർച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും, ബാപ്റ്റിസ്റ്റ് ചർച്ച്. അതിലെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായിരുന്നു ജോൺ ബെനിയൻ. ജോൺ ബെനിയനെ പരിചയം ഉണ്ടായിരിക്കും. ജോൺ ബെനിയൻ എഴുതിയ പരദേശി മോക്ഷയാത്ര, തിരുപ്പോരാട്ടം എന്നീ ഗ്രന്ഥങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ്. അതിൽ ജോൺ ബെനിയന്റെ പരദേശി മോക്ഷയാത്ര വേദപുസ്തകം അച്ചടിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭാഷയിൽ അച്ചടിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ രണ്ടെഴുത്തുകളിലുമുള്ള പ്രാധാന്യം തിയോളജിക്കലി ഉള്ള വലിയ കാര്യങ്ങളെ കഥാരൂപേണ അവതരിപ്പിക്കുന്നതിൽ ജോൺ ബെനിയൻ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ബാപ്റ്റിസ്റ്റ് ചർച്ചിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ജോൺ ബെനിയൻ അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ്. അതുപോലെ ജോൺ ഗിൽ, ആൻഡ്രൂ ഫുള്ളർ എന്നിവരൊക്കെ ആ കാലഘട്ടത്തിലുള്ള പ്രധാനപ്പെട്ട ആൾക്കാരായിരുന്നു. അപ്പോൾ ബാപ്റ്റിസ്റ്റ് ചർച്ചിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ ജോൺ ബെനിയൻ 1629 മുതൽ 1688 വരെ ജീവിച്ചിരുന്നു. ജോൺ ഗിൽ 1697 മുതൽ 1771 വരെ ജീവിച്ചിരുന്നു. ആൻഡ്രൂ ഫുള്ളർ 1754 മുതൽ 1815 വരെ ജീവിച്ചിരുന്നു. ഇവരെ കുറിച്ചുള്ള ഈ അത്യാവശ്യം അവരുടെ പേരുകളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഇൻസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദയവായി നിങ്ങൾ അവകൾ സെർച്ച് ചെയ്യുവാനും കോപ്പി ചെയ്ത് വെച്ചിട്ട് പഠിക്കുവാനും ഓർപ്പിക്കുന്നു. രണ്ടാമത്തേത് പ്യൂരിട്ടൻസ് ദൈവശാസ്ത്രമാണ്. പ്യൂരിട്ടൻസ് ദൈവശാസ്ത്രം എന്ന് പറയുന്നതാണ് രണ്ടാമത്തേത്.
അവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ ഒന്ന് ജോൺ ഓവൻ എന്ന് പറയും. ജോൺ ഓവൻ 1616 മുതൽ 1683 വരെയാണ് ജോൺ ഓവൻ ജീവിച്ചിരുന്നത്. റിച്ചാർഡ് ബാക്സ്റ്ററും 1615 മുതൽ 1691 വരെ ജീവിച്ചിരുന്നു. ഇവരുടെ തിയോളജികളും വളരെ പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ തന്നെ ജോൺ ഹോവേ 1630-1705, തോമസ് റിഡ്ജ്ലേ 1666 മുതൽ 1734 വരെ ജീവിച്ചിരുന്നവരാണ്. അപ്പൊ ഇവരുടെ എല്ലാം തിയോളജികൾ ഈ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതായിരുന്നു. ആ ചർച്ചകളെ കുറിച്ച് ഒറ്റ വാക്ക് പറഞ്ഞ് അങ്ങ് വിടുകയാണ് ചെയ്യുന്നത്. കാരണം കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകാനാവില്ല. എല്ലെങ്കിലും പേരുകൾ ഓർപ്പിക്കുന്നത് പഠിക്കുവാൻ താല്പര്യമുള്ളവർക്ക് അവകൾ പ്രയോജനം വരുവാൻ വേണ്ടിയാണ്. മൂന്നാമത്തെ ചർച്ച് സ്കോച്ച് പ്രസ്ബിറ്റേറിയൻ ചർച്ച് എന്ന് പറയും. സ്കോച്ച് പ്രസ്ബിറ്റേറിയൻ ചർച്ച്, അതിൽ പ്രധാനപ്പെട്ട തിയോളജിയന്മാരായിരുന്നു ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്ന തോമസ് ബോസ്റ്റൺ 1676 മുതൽ 1732 വരെ ജീവിച്ചിരുന്നയാളാണ്. രണ്ട് ജോൺ ഡിക്ക് 1764 മുതൽ 1833 വരെ ജീവിച്ചിരുന്നു. തോമസ് ചാമേഴ്സ് 1780 മുതൽ 1847 വരെ ജീവിച്ചിരുന്നു. ഇവര് ദൈവശാസ്ത്രപരമായി ഒരുപാട് മുന്നേറ്റങ്ങൾ വരുത്തിയ ദൈവശാസ്ത്രജ്ഞന്മാരാണ്. നാലാമത്തത് മെതഡിസ്റ്റ് ചർച്ച്. മെതഡിസ്റ്റ് ചർച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. മെതഡിസ്റ്റ് ചർച്ച്, അതിലെ പ്രധാനപ്പെട്ട തിയോളജിയൻസ് ആയിരുന്നു ജോൺ വെസ്ലിയും റിച്ചാർഡ് വാട്സനും. ജോൺ വെസ്ലിയുടെ ദൈവശാസ്ത്രപരമായ എഴുത്തുകളും റിച്ചാർഡ് വാട്സന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടും, ദൈവശാസ്ത്ര പഠനത്തിനുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ജോൺ വെസ്ലി ഒരുപാട് എഴുത്തുകൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാധാന്യം. ജോൺ വെസ്ലി 1703 മുതൽ 1791 വരെ ജീവിച്ചിരുന്നു. റിച്ചാർഡ് വാട്സൺ 1781 മുതൽ 1833 വരെയും ജീവിച്ചിരുന്നു. അഞ്ചാമത്തേത് ക്വക്കേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്, ക്വക്കേഴ്സ് സഭ എന്ന് പറയും. അതിലെ പ്രധാനപ്പെട്ട എഴുത്തുകാർ ജോർജ് ഫോക്സ് 1624 മുതൽ 1691 വരെ ജീവിച്ചിരുന്നു. രണ്ട് റോബർട്ട് ബർക്ലെ എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്ര പണ്ഡിതൻ 1648 മുതൽ 1699 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു. ദ ലാസ്റ്റ് വൺ, ആറാമത്തേത് ഇംഗ്ലീഷ് ചർച്ച് എന്ന് അറിയപ്പെടും. റിച്ചാർഡ് ഹുക്കർ 1553 മുതൽ 1600 വരെ ജീവിച്ചിരുന്നു. ഗിൽബർട്ട് ബെർണറ്റ് 1643 മുതൽ 1715 വരെ ജീവിച്ചിരുന്നു. ജോൺ പിയേഴ്സൺ 1613 മുതൽ 1686 വരെ ജീവിച്ചിരുന്നു. ഞാൻ ഈ പറഞ്ഞ പേര് ഉദ്ധരിച്ച ആൾക്കാരെല്ലാം തിയോളജിയൻസ് ആണ്. ഇതത് അതത് ഗ്രൂപ്പുകളായി പിൽക്കാലത്ത് ഡെവലപ്പ് ചെയ്തു. ഇപ്പൊ ബ്രിട്ടൻകാരിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട 6 വകഭേദങ്ങളാണ് നമ്മൾ ഈ പഠിച്ചത്. ഇവകളുടെയൊക്കെ വ്യത്യസ്ത മിഷനറിമാർ ഭാരതത്തിലേക്ക് വന്നു. പിന്നീട് അത് വ്യത്യസ്ത ഗ്രൂപ്പുകളായി മാറി. അതിന്റെ മിഷനറി പ്രസ്ഥാനങ്ങളായി വന്നു. ലണ്ടൻ മിഷൻ സൊസൈറ്റി, CMS ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതും ഇന്ത്യയിലേക്ക് വന്നു. പിന്നീട് അത് ഇന്ത്യയിൽ വന്ന് നമ്മൾ വ്യത്യസ്ത ഗ്രൂപ്പുകളാക്കി മാറ്റി. ഇപ്പൊ ഗ്രൂപ്പുകൾ ഇഷ്ടമാതിരിയാണ്. നമുക്കും 150 രൂപയുണ്ടെങ്കിൽ ഒരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യാം. നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പേരിട്ട് ഒരു പുതിയ സംവിധാനം നമുക്ക് ഉണ്ടാക്കാം. ഈ എല്ലാ തിയോളജിയൻസിന്റെയും ഈ എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടതിനെ കളക്ട് ചെയ്ത് നമുക്ക് ഒരു ദൈവശാസ്ത്രവും രൂപീകരിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നിത്യതയ്ക്ക് അപകടം വരാത്ത തരത്തിലുള്ള ദൈവശാസ്ത്ര വീക്ഷണങ്ങളാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അല്ലെങ്കിൽ അത് നമുക്ക് ഇവിടുത്തെ ജീവിതത്തിന് കുറച്ച് സന്തോഷവും ഉണർവും ഉഷാറും ഒക്കെ വരുത്തുമെങ്കിലും നിത്യതയ്ക്ക് നമുക്ക് ഗുണം ചെയ്യില്ല. കാര്യങ്ങൾ വളരെ ഗൗരവമായി നിങ്ങൾ തിരിച്ചറിയുന്നു എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. വളരെ ഗൗരവമായ പഠനങ്ങളാണ് തിയോളജിയിൽ നിന്ന് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഗ്രഹിക്കാൻ ഒരൽപ്പം പ്രയാസം നിങ്ങൾക്ക് തോന്നിയേക്കാം. വരുന്ന ക്ലാസ്സുകളിൽ കുറച്ചുകൂടി അതിനയവ് വരും. ഇപ്പൊ നമ്മൾ ആൾക്കാരുടെ പേരുകളും സഭകളുടെ പേരുകളും ഒക്കെ പഠിക്കുന്നത് കൊണ്ടായിരിക്കാം പ്രതിസന്ധി വരുന്നത്. ഇനി നമ്മൾ ഒരു ഭാഗം കൂടി കഴിഞ്ഞാൽ മുഴുവനായിട്ട് വേദപുസ്തക പഠന ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എല്ലാ ദൈവമക്കളുടെയും സഹകരണത്തിന് വളരെയധികം നന്ദിയുണ്ട്. നിങ്ങൾ പഠിക്കുന്ന ഭാഗങ്ങൾ നോട്ട് കുറിച്ച് വെച്ച് പഠിക്കുവാൻ താല്പര്യപ്പെടുക. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുവാൻ നിങ്ങൾ താല്പര്യപ്പെടുക. ഇത് നിങ്ങൾക്ക് ഗുണകരമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഗുണകരമാകേണ്ടുന്ന തരത്തിന് നിങ്ങളിതിനെ മറ്റുള്ളവരിൽ കൂടി എത്തിക്കുവാനുള്ള ശ്രമം നടത്തുക. ദൈവം നമ്മെ ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൽ കൂടുതൽ ആഡിങ്സോ മറ്റെന്തെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെന്ന് വരികിൽ നിങ്ങൾ എന്നെ അത് അറിയിക്കുവാൻ താല്പര്യം പ്രകടിപ്പിക്കണം. ഇൻസ്റ്റഗ്രാം വഴിയോ വാട്സാപ്പ് വഴിയോ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് വളരെയധികം നന്ദിയുണ്ട്. ദൈവം നമ്മെ ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.